വെൽക്കം ബാക്ക് ടു മൈ ചാനൽ അമൻ റോഹിറ്റ്സ് വേൾഡ്. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാലേ ഒരു വാഷിംഗ് മെഷീൻ മേടിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പം നമ്മൾ വാഷിംഗ് മെഷീൻ മേടിക്കാൻ പോകുന്നത് പെരിന്തൽമണ്ണയിലെ മൈജി ഫ്യൂച്ചറിലോട്ടാണ്. അപ്പം ഞങ്ങൾ മൈജിയിലേക്ക് എത്തിയിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് മൈജിയിലെ കുറച്ച് കാഴ്ചകൾ കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ ഡെമോ ഇൻസ്റ്റാളേഷൻ ഉണ്ട്. നിങ്ങൾക്ക് വീട്ടിൽ വന്നിട്ട് ആൾ കാണിച്ചു തരും. ഇൻസ്റ്റാളേഷൻ ആൾ വരും, അവർ കാണിച്ചു തരും. നമ്മൾ ജസ്റ്റ് പവർ ഓൺ ആയി കഴിഞ്ഞാൽ പ്രോഗ്രാം ഏതാണെന്ന് വെച്ചാൽ സെലക്ട് ചെയ്ത് കൊടുക്കുക. നമ്മൾ കൊടുക്കുന്ന ക്ലോത്ത് അനുസരിച്ചുള്ള പ്രോഗ്രാം സെലക്ട് ചെയ്ത് കൊടുക്കുക. അതുകൊണ്ട് സ്റ്റാർട്ട് കൊടുത്തു കഴിഞ്ഞാൽ മെഷീൻ നോർമലി വാഷിങ്ങിലേക്ക് സ്റ്റാർട്ട് ആവും. അന്നേരം നമുക്ക് ഓട്ടോമാറ്റിക്കലാണെന്നുണ്ടെങ്കിൽ വെള്ളം ഓട്ടോമാറ്റിക്കലി എടുത്തോളും. അതെല്ലാം നമുക്ക് മാനുവലി വേണമെങ്കിൽ മാനുവലി അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇപ്പോൾ ഹാർഡ് വാട്ടർ വാഷ് ഉണ്ടെങ്കിൽ, അതായത് നമുക്ക് ഈ കുഴൽ കിണർ വെള്ളങ്ങളൊക്കെ യൂസ് ചെയ്യണമെങ്കിലോ അല്ലെങ്കിൽ ഇപ്പോൾ കൂടുതൽ പത ഉണ്ടാക്കിയിട്ട് വാഷ് ചെയ്യണമെങ്കിൽ നമുക്ക് ഹാർഡ് വാട്ടർ വാഷ് കൊടുക്കും. ഇതാണ് ജസ്റ്റ് ബേസിക് ഫംഗ്ഷനാണ്. ബാക്കി ഇപ്പോൾ ഞാൻ ഇവിടുന്ന് പറഞ്ഞിരുന്നതിനും ബെറ്റർ ആയിട്ട് അവർ ഡെമോ ഇൻസ്റ്റാളേഷൻ വരും. നമ്മളിത് ഡെലിവറി ചെയ്തിട്ട് അടുത്ത ദിവസമായിട്ട് ഡെമോ ഇൻസ്റ്റാളേഷൻ ഉണ്ടാവും. വന്നു കഴിഞ്ഞാൽ അവർ കാണിച്ചു തരുമ്പോൾ ലൈവ് കാണിച്ചു തരും. സോ നമുക്ക് അതായിരിക്കും ഇച്ചിരി ബെറ്റർ, മനസ്സിലാവാൻ പറ്റുന്ന കാര്യങ്ങൾ. വാഷിംഗ് മെഷീൻ ഹോം ഡെലിവറി ആണ് കേട്ടോ. ഡെമോൺസ്ട്രേഷന് വേണ്ടി മൈജിയിൽ നിന്ന് ആള് വന്നിട്ടുണ്ട്. നടക്കെടുത്തത് ക്ലീൻ ചെയ്താൽ ഇതാണ് ഞങ്ങളോട് ക്ലീൻ ചെയ്തിട്ട്
ഫസ്റ്റ് നമ്മൾ മെഷീൻ ഓൺ ചെയ്യുക. ഇവിടെ ഓൺ ചെയ്യുക, പവർ ബട്ടൺ ഫസ്റ്റ്. അപ്പോൾ ആ മെഷീൻ ഓൺ ആവുക. എന്നിട്ട് നമുക്ക് പ്രോഗ്രാമുകളുണ്ട്. നമുക്ക് 12 പ്രോഗ്രാം വരുന്നുണ്ട്. ഈ 12 പ്രോഗ്രാം ഫസ്റ്റ് തന്നെ ഡെയിലി ഇടുന്ന ഡ്രസ്സ്, പിന്നെ ഹെവി എന്ന് വെച്ചാൽ ഡെയിലിൻ്റെ കുറച്ച് ചളി കൂടിയ ഡ്രസ്സൊക്കെ ഉണ്ടാവില്ലേ അതിലുള്ളത്, പിന്നെ ഡെലിക്കേറ്റ് ഈ സ്മൂത്തായി തുണികൾ വരുന്നത്, പിന്നെ വെറും വൈറ്റ് ഡ്രസ്സ് മാത്രം ഇടുന്നതിന്, പിന്നെ സ്റ്റെയിൻ വാഷ് കറുള്ള ഡ്രസ്സുകൾ, പിന്നെ എക്കോ വാഷ് കറണ്ടിന് വെള്ളത്തിന് കൺസ്ട്രക്ഷൻ കമ്മിയാവും, പിന്നെ ബൂട്ട്സ് വെറും കമ്പിളി പോപ്പ് തിരുമ്പണത്, പിന്നെ ബെഡ്ഷീറ്റ് വെറും ബെഡ്ഷീറ്റ് മാത്രം, പിന്നെ റിൻസ് ഉണ്ട് പുറത്ത് തിരുമ്പിട്ട് ഒലുമ്പിലും ഉണക്കലും മാത്രം, പിന്നെ ഉണക്കലും മാത്രം, പിന്നെ വരും വാഷ് ഓണിൽ, പിന്നെ അക്ക സ്റ്റോറേജ് ജസ്റ്റ് സ്റ്റോർ ചെയ്ത് വെക്കുക. ഈ പ്രോഗ്രാമിലേക്ക് എത്തേണ്ട ഈ പ്രോഗ്രാം ബട്ടൺ ഉണ്ട്. ഇവിടെ P1 എന്നുള്ളത് ഡെയിലി, ഇതാമത്തിന് P2 ഹെവി, പിന്നെ P4 ആണ് ഈ വെയിറ്റ് വരുന്നത്. അപ്പോൾ ഇവിടെ എത്ര കോഡ് നോക്കുക, ആ കോഡിൻ്റെ ഇത് വായിക്കുക. ആ പ്രോഗ്രാം ഇവിടെ സെലക്ട് ആയിട്ടുണ്ടാവുക. ഓക്കെ. പിന്നെ നമുക്ക് എക്സ്പ്രസ് വാഷ് എന്ന് വെച്ചാൽ നമ്മുടെ മെഷീനിൽ P1 P1 നമ്മൾ സ്റ്റാർട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരു ടൈം കാണിക്കും മെഷീനിൽ. ആ ടൈമിൽ ഒരു 10 മിനിറ്റ് ഡിഫറൻസ് ഉണ്ടാവും. 10-15 മിനിറ്റ് ഡിഫറൻസിൽ പെട്ടെന്ന് വാഷ് ചെയ്ത് ഓട്ടോമാറ്റിക്കുള്ള ഓപ്ഷനാണ്. ഫുൾ വെള്ളം മതി. അങ്ങനെ നമ്മൾ വെള്ളം സെലക്ട് ചെയ്ത് കൊടുക്കുക. മീഡിയം പറഞ്ഞ ഒരു 3/4 ഭാഗമൊക്കെ വരും. അങ്ങനെയാണ് സെലക്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ ഡിലേ വാഷ് പറഞ്ഞാൽ ഇപ്പം മരുന്ന് അടയ്ക്കാൻ പോകണമെന്നുണ്ടെങ്കിൽ ടൈം ഒരു മണിക്കൂർ കൊടുത്തു കഴിഞ്ഞാൽ 1 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് മിഷൻ വർക്ക് ചെയ്യാൻ തുടങ്ങുള്ളൂ. അതിന് വേണ്ടിയാണ് ഡിലേ ടൈം. പിന്നെ ആട്ടോ ഇവിടെ ബോർവെല്ലാണ് കിണറാണ്. അപ്പോൾ പിന്നെ അതിൻ്റെ ആവശ്യം നമുക്കില്ല. ഇത്ര അല്ലേ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ? ഇട്ടിട്ട് ഡ്രസ്സ് ഇട്ട് കൊടുക്കുക. 4 ഭാഗത്തേക്ക് ഒരേ ലെവലിൽ ഇട്ട് കൊടുക്കുക. ഓക്കെ. വെള്ളം ലെവൽ ഹോട്ടലിൽ കൊടുക്കല്ലേ, ജസ്റ്റ് സ്റ്റാർട്ട് കൊടുത്താൽ മതി.